വിലാസലതിക പാർട്ട് ടു, മഹാകവി വള്ളത്തോൾ, കഥനം വിജയൻ കനകത്ത്. വസന്തത്തിൽ ഉത്കടദശയെ പ്രാപിച്ചിരിക്കുന്ന വിരഹവേദന നിമിത്തം മരണാഭിലാഷണിയായ നായിക സഖിയോട് പറയുന്നു, പൂവർഷം തുടരുന്നു മന്ദഭവനൻ പാടുന്നു പുംസ്കോകിലം, ഭൂവമ്പെപ്പടരുന്നു മൃംഗപടലി ജംഗാരവദ്യാരവം. ഏവം മൃത്യുമഹോത്സവം മമ സമാരംഭിക്ക എന്താണു തൻ ഭാവം മാറി, വിഷാദമേറി വിഷമിച്ചിടുന്നതെന്തോഴിനി. പ്രായസ്ഥിതിക്കനുസരിച്ച് ബാല്യത്തിൽ ഉണ്ടായിരുന്ന നിത്യ സഹവാസാദികളെ ഉപേക്ഷിക്കേണ്ടി വന്ന അനുരക്തനായ യുവാവ് തങ്ങൾ സ്നേഹബന്ധത്തെ ശങ്കിക്കുന്ന പ്രണയിനിയോട് ദൂതി മുഖേന പറയുന്നു, ആ വിദ്യാർത്ഥികളല്ല നമ്മൾ ഇതു നാളെ ഇന്നിമേലാ സുഖം, ആ വിശ്വാസ വിഭംഗമത്ര ഭവതിക്കൻ പേരിലുണ്ടാകൊല, ഭൂവിൽ ഭൂഷണശീലരേറും അവരെ കുന്നിക്കു കൂസാദമേ, ജീവിപ്പാനിഹ ജീവിതേശ്വരി ഭവചിത്രം വശത്തില്ലയോ. പ്രിയതമനെ കൂട്ടിക്കൊണ്ടുവരുവാൻ അയക്കപ്പെട്ടിട്ട് അയാളുമായി സ്വയം രമിച്ചു തിരികെ വന്ന സഖിയോട് നായികയുടെ വക്രോക്തി, പങ്കാശ്മാതിപരീതമായിക വഴിക്ക് കൂരിരുട്ടത്തു നീ, കൺകാണഞ്ഞുകമിഴ്ന്നു വീണധരമയ്യോ മുറിപ്പെട്ടുപോയി, പങ്കാര്യത്തിനു നിന്നയാക്കിതവനെ കൺമാനയച്ചി ദൃശാതങ്കപ്തിക്കിടയക്കി ഞാൻ സഖി മമ സ്വാർത്ഥസ്പൃഹയ്ക്കായി തൊഴാം. ഒരു ആൾത്തിരക്കുള്ള ക്ഷേത്രത്തിൽ വെച്ച് കാമുകനെ കൂടെ കൂടെ കടാക്ഷിക്കുന്ന നായികയോട് വിദഗ്ധയായ സഖി ചോദിക്കുന്നു, ഹേ മൽത്തോഴി വിലക്ഷതാ വിലസിതം കൊണ്ടൊട്ടുകൂമ്പി, സ്ഫുരൽ പ്രേമത്താൽ വികസിച്ചു മന്മദരസത്തേൻ ഉൾക്കലർന്നുള്ളതായി, തൂമന്തസ്മിതമായ പാലിൽ മുഴുകിച്ചോരി അപങ്കുൽ പല സ്തോമത്താൽ സ്വയമേതൊരീശ്വരനെയാണ് അർച്ചിപ്പതിത്തവിൽ നീ. തന്റെ പ്രാർത്ഥനകളെ നിരസിക്കുന്ന ഒരു വീണവായനക്കാരിയോട് അവളിൽ അത്യന്താഭിനിവിഷ്ടനായ യുവാവിന്റെ ആവലാതി, ചെന്നാൽ ഈ കതളത്തിനൊത്തുവിലസും കയ്യിങ്ങണയ്ക്കാതെ താനൊന്നായി കമ്പി പിണച്ചിരിയൊരു മരം പോലായ മർത്യങ്കൽ നീ, എന്നാൽ ഈ ദൃശവല്ല ഗീരസികയം നിന്നന്തികെ വീണ ഞാൻ നന്നായി ചെയ്വൊരു രാഗവിസ്തൃതി രസിച്ചിടാത്തതെന്താണുതേ. ചിരോൽക്കണ്ഠിതന്മാരായി ഒരിക്കൽ എതിർച്ഛയ ഒരു വിജനപ്രദേശത്തു തമ്മിൽ കണ്ടുമുട്ടിയ യുവാക്കളിൽ പുരുഷൻ ലജ്ജാവതിയായ പ്രിയയോട് പറയുന്നു, ജീവപ്രേയസി പോരുമിങ്ങഭിമത പ്രത്യർത്ഥിയമീ, ത്രപാവൈവശ്യം ദ്രുതമൊന്നുയർത്തുക സുദാസാരാധരം നിന്മുഖം, ദൈവം മുറ്റുമനുഗ്രഹിച്ചരുളിയോരി സന്മുഹൂർത്തത്തെ നാമേവം നിഷ്ഫലമാക്കിയാലതവിടയ്ക്കയ്യോ സഹിച്ചിടുമോ. പ്രിയയുമായി പിരിഞ്ഞു കച്ചവടത്തിനായി അന്യരാജ്യത്തേക്ക് പോകാൻ തുടങ്ങുന്ന നായകന്റെ ആത്മഗതം, നീരന്ത്രാളകമിന്ദ്രനീലമലം പല്ലൊക്കെ മുത്തുൽസ്മിതം ഹീരം മൽപ്രിയ തന്റെ ചുണ്ടുപവിഴം ഭൂമേനി ഗോമോദകം, ആ രത്നങ്ങൾ വശത്തിലുള്ളി വനിത സ്വൽപ്പം ധനം നേടുവൻ ദൂരത്തേക്കു ഗമിക്കയാണു കഠിനം നിൻ പ്രാഭവം ലോഭമേ. നിപുണയായ നായിക സഖീമധ്യത്തിൽ വെച്ച് കാമുകന്നെ സമാഗമാവസരത്തെ ഗൂഢമായി മനസ്സിലാക്കി കൊടുക്കുന്നു, കാന്തൻ സന്നിധി പൂക്കുവാറൊരുളികൾ കോണേറിനാൽ സ്വാഗതം, സാന്തസ്വസ്മിതമാളിമർക്കിടയിൽ വെച്ചോതി സരോജാക്ഷികൾ, കൂന്തൽ കെട്ടിനു മേലണിഞ്ഞ പനി നിർപുഷ്പത്തയുക്ഷിപ്ത താന്തത്താൽ സ്വയമുള്ളിലേക്കു തിരുകി കാണാതയ കീടിനൽ. ക്രമേണ മുഗ്ധാവസ്ഥയിൽ നിന്നും മോചനം കിട്ടിത്തുടങ്ങിയ ഒരു നവോടയുടെ ലീലാഗൃഹ വ്യാപാരത്തെ കവി വർണ്ണിക്കുന്നു, ഏണപ്പെൺമിഴിയോടടുത്തു കണവൻ കൈതോളിൽ വെച്ചപ്പോഴെന്താണ് അങ്ങയ്ക്കതുനാവിയർപ്പതി, ഞാൻ വിശാം കുറച്ചെന്നുടൻ നാണം ഹന്തപുറകയാൽ വിശറിയൊന്ന പൊന്മണി കങ്കണ കോണം പുണ്ടകരത്തിലേന്തി അതിനാൽ ദീപം കെടുത്താളവൾ. ഒരു യുവാവ് തനിക്ക് ദുർലഭയെന്ന പോലിരിക്കുന്ന സുന്ദരിയുടെ അടുക്കൽ തന്റെ അഭിനിവേശത്തെ അന്യാപദേ ശരീത്യ വെളിപ്പെടുത്തുന്നു, പച്ചപ്പട്ടും തൊഴും നിൻ മൃദുലതനു തലോടുന്നു
തന്നംഗഭാഗെ വെച്ച് അമ്പൂജാക്ഷി വെള്ളിത്തളികയിലെ നറുമ്പാലെടുത്തേയിടുന്നു. നൽചന്തം ചേർന്ന നർമുക്തികൾ ഇടയിൽ ഉരയ്ക്കുന്നു. മുൻ ജന്മം എന്തോ മെച്ചം പൂണ്ടുള്ള പുണ്യം സുഖതരുണ ഭവാൻ ചെയ്തിരിക്കുന്നു നൂനം. ജാഗരക്ലിഷ്ടനായ വിരഹിയുടെ അപേക്ഷ. സന്താപോഷ്മള വീർപ്പുകൊണ്ടു മൃദുവം ചുണ്ടാകെ വാടി കരച്ചെന്താരിൽ പതിയും വിളർത്തകവിളിൽ കണ്ണീരൊലിപ്പാടുമായി ചിന്താക്രാന്തി വെളിപ്പെടുത്തി വിലസും തൊന്നീ മുഖബ്ജത്ത ഞാൻ അന്ധാനന്ദമുടൊന്നു കാണുവതിനെതിരെ പ്രസാദിക്ക നീ. വളരെ ദിവസങ്ങൾ കൊണ്ട് ദൂരദിക്കിൽ നിന്നു തിരിച്ചെത്തിയ നായകന്റെ അടുക്കൽ ചെന്ന് നായികയുടെ താൽക്കാലികാവസ്ഥയെ തോഴി അറിയിക്കുന്നു. ഹേ പത്മാക്ഷ, ഭവാൻ വരെ അഞ്ഞിതുവരെ ക്ലേശിച്ച സാധ്വിച്ചു സന്താപപ്പെട്ടു പുലർത്തിടേണമിനിയും മൂവാണ്ടു മുന്നാളിനാൽ. ആപത്തിനു കടന്നു വൃത്രമധനന്ദൻ ബ്രഹ്മഹത്യാ മഹാപാപത്തിൽ ബദ പങ്കുകൊണ്ടു പഴുതേ പണ്ടത്തെ മുത്തശ്ശിമാർ.